ഹായ്, വെൽക്കം ടു ഹോം റെമഡി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് നമ്മൾക്ക് സാധാരണയായി വരുന്നൊരു പ്രശ്നമാണ് ഹിക്കഫ് അഥവാ എക്കിട്ടം. എക്കിട്ടം പരിഹരിക്കാനുള്ള ഒരു ഹോം റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: 1 ടീസ്പൂൺ നാരങ്ങ നീര്, 1 ടീസ്പൂൺ ഇഞ്ചി നീര്, 1 ടീസ്പൂൺ ശുദ്ധമായ തേൻ, പിന്നീട് ഒരല്പം കുരുമുളക് പൊടി. ഈ 4 വസ്തുക്കളും എടുത്തിട്ട് നന്നായി ഒരു ഗ്ലാസ്സിലിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അല്പാൽപമായിട്ട് എടുത്തിട്ട് നമ്മുടെ നാവിൽ പുരട്ടുക. നാവിൽ പുരട്ടി സാവധാനം നമ്മുടെ ആമാശയത്തിലേക്ക് ഇറക്കുക.